ഹായ് ഓൾ, വെൽക്കം ടു എ ന്യൂ വീഡിയോ. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ബോഷിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഒരു അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വാഷിംഗ് മെഷീൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ്, ഈ ഗ്രേ കളറാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഗ്രേ കളർ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു സൈഡ്സ് ഒക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ വാട്ടർ ഇൻലെറ്റ്, അതിൽ ഈ സൈഡ് കാണുന്നത് വാട്ടർ, ഇത് വാഷിംഗ് മെഷീനിലേക്ക് വെള്ളം എടുക്കുന്ന ഇൻലെറ്റ്. അപ്പുറത്ത് നമ്മുടെ വേസ്റ്റ് വാട്ടർ ഡിസ്പോസ് ചെയ്യാനുള്ള പൈപ്പ് കണക്ഷൻസ്. ഇത് പ്ലഗ് വയറിലേക്ക് ഇങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇതാണ് ഇതിൻ്റെ സൈഡ് വ്യൂ. സോ അപ്പം ഇങ്ങനെ ആണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്. അപ്പോൾ അതിന് ജസ്റ്റ് ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ ഇതാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പം ഒരുപാട് റേസ്ഡ് അല്ല, അതായത് ഒരുപാട് ഹൈറ്റിലല്ല വാഷിംഗ് മെഷീൻ ഇരിക്കുന്നത്, അധികം ഹൈറ്റ് ഇല്ലാതെയാണ്. അപ്പോൾ നമ്മളൊരു സ്റ്റാൻഡ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് ഒന്ന് കാണാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കുറച്ച് ഡ്രസ്സ് ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ ഇത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഇതിനകത്തേക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് മൊത്തം 7 കിലോ കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള ലോഡ് ഇതിനകത്ത് കയറ്റാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വാഷ് പ്രോഗ്രാമിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇതിനകത്ത് ഡിറ്റർജൻറ്റ് ഇടണം. ഇതിനകത്ത് നമ്മൾ 3 ട്രേ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരെണ്ണം എന്ന് പറയുന്നത്, ഈ ഫസ്റ്റ് ട്രേ എന്ന് പറയുന്നത് നമ്പർ 2 ആണ്. ഇത് ഡിറ്റർജൻറ്റ് ഇടാനും നടുക്കത്തെ ട്രേ നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ലിക്വിഡ് ആഡ് ചെയ്യണമെങ്കിൽ, അതായത് ഉദാഹരണത്തിന് നമുക്ക് ഈ കംഫർട്ട് ഫാബ്രിക് കണ്ടീഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇടണമെങ്കിലാണ് നമ്മൾ ഈ സെക്കൻഡ് ഈ നടുക്കത്തെ ഇത് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഈ ഫസ്റ്റ് എന്നുള്ള ഈ ഒരു സാധനം നമുക്ക് അതായത് ഇതിന് ഡീസ്കെയിലിങ്ങിന് വേണ്ടിയാണ്. അതായത് എക്സ്ട്രാ ലിക്വിഡ് ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ലിക്വിഡ്സ് ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഡീസ്കെയിലിങ്ങിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഒഴിക്കാൻ വേണ്ടിയാണ് ഇത്. സാധാരണ നമ്മുടെ വാഷ് പ്രോഗ്രാമിങ്ങിന് വേണ്ടി നമ്മൾ ഈ ഒരു 2 കള്ളികളാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ ഇതൊഴിക്കും, അതായത് നമ്മുടെ ഡിറ്റർജൻറ്റ് ഒഴിക്കും. ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ലിക്വിഡ് അതിനകത്ത് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒഴിക്കും. അപ്പം നമുക്കത് അപ്പോൾ നമ്മൾ ഇവിടെ ഡിറ്റർജൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡിറ്റർജൻറ്റായിട്ട് ഉപയോഗിക്കുന്നത് സർഫ് എക്സലിൻ്റെ മാറ്റിക് എന്ന് പറഞ്ഞ ഒരു ഇതാണ്, ലിക്വിഡാണ്. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഡിറ്റർജൻറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വാഷിംഗ് ലിക്വിഡ് ഉപയോഗിച്ചാലും അല്ല പൗഡർ ഉപയോഗിച്ചാലും ഇതിന് കറക്റ്റായിട്ട് ഉള്ള, അതായത് വാഷിംഗ് മെഷീനുള്ള അനുസരിച്ചുള്ളത് മേടിക്കണം. അതായത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണെങ്കിൽ ഫ്രണ്ട് ലോഡിനുള്ളത് വാങ്ങിക്കണം, അതല്ലെങ്കിൽ ടോപ്പ് ലോഡാണെങ്കിൽ ടോപ്പ് ലോഡിനുള്ളത് മേടിക്കണം. ഇതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കറക്റ്റായിട്ടുള്ള മോഡലിനുള്ള, അതായത് കറക്റ്റ് വാഷിംഗ് മെഷീനുള്ള അല്ല ഡിറ്റർജൻറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതൊരു പക്ഷേ ഇതിലൊക്കെ പിടിച്ചിരിക്കും, ശരിക്കും വെള്ളത്തിൽ അലിഞ്ഞു പോകത്തില്ല. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അത് കറക്റ്റ് നോക്കി അതിന് വേണ്ടിയിട്ടുള്ളത് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് വാങ്ങിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മളങ്ങനെ ഹെവിലി സോളിഡ് ആയിട്ടുള്ള ഒരു ലോഡല്ല. അതുകൊണ്ട് നമ്മൾ 1 കപ്പ് ലിക്വിഡാണ് എടുത്തിരിക്കുന്നത് ഇതിനു വേണ്ടി. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ഈ മിഡിലായിട്ടുള്ള ഒഴിക്കാനുള്ള ഇതാണ്. അതായത് നമ്മൾ എക്സ്ട്രാ ലിക്വിഡായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് ഡെറ്റോളാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ കോവിഡൊക്കെ സിറ്റുവേഷനൊക്കെ ആയതുകൊണ്ട് പുറത്തൊക്കെ പോകുന്ന ഡ്രസ്സ് ആയതുകൊണ്ടും നമ്മൾ കുറച്ച് ഡെറ്റോൾ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് വേണം ഉപയോഗിക്കാം, കംഫർട്ടൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് ഒഴിക്കാം. അപ്പോൾ ഈ നടുക്കത്തെ കളിയിലേക്ക് നമ്മൾ ജസ്റ്റ് ഒരു കപ്പ് ഡെറ്റോൾ ഒഴിക്കുകയാണ്. അപ്പം അത് ഇതിൻ്റെ കൂടെ മിക്സ് ആയിക്കോളും. അപ്പോൾ അത് ക്ലീനിങ്ങിന് ശേഷം, അതായത് വാഷിന് ശേഷം ഇത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ റിൻസിങ്ങിൻ്റെ സമയത്ത് ഇത് എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിങ്ങനെ ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കംഫർട്ടോ അതല്ല നിങ്ങൾ ഉജാലയാണ് ഉപയോഗിക്കുന്നത്, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഒഴിച്ച് ചെയ്യാം. പക്ഷേ ജസ്റ്റ് ഒന്ന് മെഷീൻ കോമ്പറ്റബിൾ ആണോ നോക്കുക. അതായത് ഇത് ഇതിൻ്റെ സ്റ്റീലാണല്ലോ, അകത്തുള്ള ഡ്രമ്മിന് കേടുവരുന്ന രീതിയിലുള്ള ലിക്വിഡ്സ് ഒന്നും ഉപയോഗിക്കാണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ലിക്വിഡ് എല്ലാം ഒഴിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം വാട്ടർ ഇൻലെറ്റ് ഓൺ ആക്കുക, അതുപോലെ തന്നെ പവർ ഓൺ ആക്കുക. അപ്പോഴത്തേക്കും നമുക്ക് താഴെ ഇവിടെ നമ്മുടെ ഡിസ്പ്ലേ എല്ലാം ഓണായി വരും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണാം. ഇപ്പോൾ ഇത് ഓഫ് ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ഡിസ്പ്ലേ കാണാൻ പറ്റാത്തത്. നമുക്കിത് ഓണാക്കി നോക്കാം. സോ ഇപ്പോൾ ഡിസ്പ്ലേ എല്ലാം ഓണായി വരുന്നുണ്ട്. നമ്മൾ കോട്ടൺ, ഇവിടെ എല്ലാ പ്രോഗ്രാംസും ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ കൺട്രോൾ ഡയലിൽ എല്ലാ പ്രോഗ്രാംസും ഉണ്ട്. കോട്ടൺ 60 അങ്ങനെ പല പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ക്വിക്ക് വാഷ് ഉണ്ട്, ഫ്രഷ്നപ്പ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഇതിലേത് പ്രോഗ്രാം വേണം നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മളിവിടെ മിക്സഡ് ലോഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സഡ് ലോഡ് സെലക്ട് ചെയ്തു. അപ്പോൾ മൊത്തം 45 മിനിറ്റാണ് ഇതിൻ്റെ ടൈമർ കാണിച്ചിരിക്കുന്നത്. അപ്പം ഇത് എക്കോ മോഡിലല്ല, നോർമൽ മോഡിലാണ്. അതായത് എക്കോ മോഡിലാവുകയാണെങ്കിൽ നമുക്ക് എന്താണ് കൂടുതൽ
സമയം, അതായത് കുറഞ്ഞ സമയത്ത് നമുക്ക് ഇത് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോർമൽ മോഡിലാണെങ്കിൽ കൂടുതൽ സമയം എടുക്കും, പക്ഷേ അപ്പം കറണ്ട് ചാർജും വെള്ളത്തിൻ്റെ അളവും കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ടൈമർ കാണുന്നത് ഇത്ര സമയമാണ് ഈ പ്രോഗ്രാം റൺ ചെയ്യുന്നതെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ഇന്ന് കുറച്ച് കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ടെമ്പറേച്ചർ മാറും. ഇതുപോലെ ഡിഫോൾട്ട് ആയിട്ടുള്ള ടെമ്പറേച്ചർ കൂടാതെ നമുക്കിങ്ങനെ ടെമ്പറേച്ചർ ചേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ സ്പീഡ്, അങ്ങനെ ഡിലേ സ്റ്റാർട്ട്, സ്പീഡ്, ആൻറ്റി ടാങ്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് പെട്ടെന്ന് എടുത്തിട്ട് തേക്കാനൊക്കെ ആണെങ്കിൽ പരമാവധി ഇതിനകത്ത് കെട്ട് പണയാണ്ട് ഇരിക്കാൻ വേണ്ടിയുള്ള സംഭവമാണ് ആൻറ്റി ടാങ്കിൾ. അതുപോലെ നമുക്ക് സോക്ക് മാത്രം ചെയ്യുകയാണെങ്കിൽ ഇവിടെ സോക്കുണ്ട്. പിന്നെ ഇവിടെയാണ് സ്റ്റാർട്ട് റീലോഡ് ഫംഗ്ഷൻസ് ഉള്ളത്, ഈ അറ്റത്ത്. ഇതാണ് നമ്മുടെ സംഭവം. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് റീസെറ്റ് ചെയ്യാം പ്രോഗ്രാം. നമ്മൾ പ്രോഗ്രാം റീസെറ്റ് ചെയ്തു. ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യാം. 40 കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് 40ൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ എക്സ്ട്രാ കൂട്ടുന്നില്ല ടെമ്പറേച്ചർ. അപ്പോൾ നമുക്ക് ഇത് സിസ്റ്റം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഈ സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഇത് സ്റ്റാർട്ടാകും. അപ്പോൾ ഒരു ഒച്ച കേട്ടിട്ടുണ്ടാവും. ആ ഒച്ച കേൾക്കുന്നതാണ് ഡോർ ലോക്ക് സൗണ്ടാണ്. ഇവിടെ അതിൻ്റെ ഒരു സിമ്പിൾ കാണാം നമുക്ക്, ഡോർ ലോക്ക് ആയിട്ടുള്ളതിൻ്റെ. അതുപോലെ ഇവിടെ നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഐക്കൺ വരും, ഫോം ഒക്കെ വരുന്നതിൻ്റെ ഐക്കൺ അതനുസരിച്ച് വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ നമുക്കിവിടെ കാണാം വെള്ളം അതിനകത്തേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് ഈ വെള്ളം ഒക്കെ സെലക്ട് ചെയ്തോളും. അതായത് ഈ ലോഡിന് ആവശ്യം അനുസരിച്ചുള്ള വെള്ളം നമ്മുടെ മെഷീൻ തന്നെ ഡയറക്റ്റായിട്ട് പോർ ചെയ്തോളും. അതനുസരിച്ചിട്ടുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഉപയോഗിക്കുള്ളൂ. അതുപോലെ തന്നെ ഇത് നമുക്ക് മാക്സിമം ഒരു ഒപ്റ്റിമൈസ്ഡ് ഒരു ഇതായിട്ടാണ് നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ വരുന്നത്. അതായത് ഒപ്റ്റിമൈസ്ഡ് ആണ് അതിൻ്റെ വെള്ളത്തിൻ്റെ ഉപയോഗവും കാര്യങ്ങളും ഒക്കെ. സോ അത് ആണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കാണാം സ്പിൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളക്കുപ്പി നമ്മൾ ഹാഫ് ഫിൽഡ് ബോട്ടിലൂടെ വെച്ചിരിക്കുന്നത് ഇതിന് ഷെയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. എന്തുമാത്രം ഇത് ഷെയ്ക്ക് ആവും എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഓരോ സീക്വൻസ് കഴിയുമ്പോഴും ഇതിന്റെ വീഡിയോ നമുക്ക് കാണാം, അതിന്റെ സൗണ്ട് എത്ര ഉണ്ടെന്ന് അറിയാം. അതുപോലെ ഷെയ്ക്ക് എന്തെങ്കിലും ആവുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണുകയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അങ്ങനെ വലിയൊരു ഇളക്കൊന്നും കാണുന്നില്ല വെള്ളത്തിന്. അപ്പോൾ ജസ്റ്റ് നോർമലാണ്. അപ്പോൾ നമുക്ക് ഫർദർ ഇത് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ റിൻസ് സൈക്കിൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇത് സ്പിൻ സ്പീഡ് നിങ്ങൾക്ക് കാണാമല്ലോ. അതിൻ്റെ സ്പിൻ സ്പീഡിൽ വ്യത്യാസം വന്നിട്ടുണ്ട് ആദ്യം കണ്ടതിനേക്കാൾ കൂടുതൽ. അപ്പോൾ ഇത് റിൻസ് സൈക്കിളിൽ ഇങ്ങനെയാണ്, സ്പിൻ സ്പീഡ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ലേശം സൗണ്ട് കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അത് നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബോട്ടിലിൽ ഇപ്പോഴും വലിയ അനക്കമൊന്നുമില്ല വെള്ളത്തിന്, അത് പഴയപടി തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഇവിടെ സ്പീഡ് കൂടിയിട്ടുണ്ട്. റിൻസ് ആകുന്നതുകൊണ്ട് തന്നെ സ്പീഡ് കൂടിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് ഇത് റിൻസ് ചെയ്ത് വെള്ളം പുറത്ത് കളഞ്ഞ് വീണ്ടും വെള്ളം എടുത്ത് വീണ്ടും റിൻസ് ചെയ്ത് വീണ്ടും പുറത്ത് കളയും. അപ്പോൾ ചിലർക്ക് ഈ ഒരു സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് കുറെ വൈബ്രേഷനും ചിലപ്പോൾ ഒരുപക്ഷെ ഒച്ച കൂടുതലൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞാൽ പേടിക്കരുത്. നിങ്ങളുടെ വാഷിംഗ് മെഷീൻ അയ്യോ കംപ്ലൈന്റ് ആയിപ്പോയോ ഇനി എന്നാ ചെയ്യുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ പേടിക്കരുത്. അത് സംഭവിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ലെവൽ മാറിപ്പോയിട്ടുണ്ടായിരിക്കും. അതായത് നിങ്ങളുടെ ടെക്നീഷ്യൻ വന്ന് ഫിറ്റ് ചെയ്ത് തന്ന ലെവലിനേക്കാൾ ഒരു ഡിഫറെന്റ് ലെവലായിരിക്കും നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അത് എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ ലെവല് കറക്റ്റ് പ്രോപ്പർ അലൈൻഡ് ആയിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വൈബ്രേഷൻ കൂടും, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിന് ഒച്ച കൂടുതൽ കേൾക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വൈബ്രേഷനോ അങ്ങനെ എക്സ്ട്രാ വല്ല ഇതുപോലെ അതായത് നോർമൽ ഓപ്പറേഷൻ അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് ഇതിന്റെ അതായത് വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ലെവൽ കറക്റ്റ് ആണോ നോക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഓവർലോഡ് ആണോ നോക്കുക. ഓവർലോഡ് ആണെങ്കിലും ഉറപ്പായിട്ട് ഒച്ച കേൾക്കും. അപ്പോൾ അത് രണ്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഈ കാണുന്ന ഒരു വൈബ്രേഷനും ഈ ഒരു കാണുന്ന സൗണ്ടും മാത്രമേ ഉണ്ടാകത്തുള്ളൂ നോർമലായിട്ട്. ഞങ്ങൾക്ക് ഇതുപോലെ അബദ്ധം പറ്റി. ഞങ്ങൾ ആദ്യമേ തന്നെ ഇത് വെച്ച് തന്നപ്പോഴത്തേനും നമ്മുടെ ടെക്നീഷ്യൻ വന്ന് ഫിറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇത് ലേശം ഒന്ന് മാറ്റി വെച്ചു. അപ്പോൾ ആ ലെവലിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. അതായത് വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് ലെവലിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇത് റിൻസ് ചെയ്യുമ്പോൾ ഒക്കെ ഭയങ്കര വൈബ്രേഷനും ഭയങ്കര ബഹളമയമായിരുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നേരെ പോവുക. ആ ടെക്നീഷ്യൻ വെച്ച് തന്ന അതേ പൊസിഷനിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു സ്പിരിറ്റ് ലെവൽ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാനുള്ളതുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്തിട്ട് അത് ചെക്ക് ചെയ്യാവുന്നതാണ്. കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന്, കറക്റ്റായിട്ടാണോ മെഷീൻ ഇരിക്കുന്നതെന്ന് അറിയാൻ. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്
അത് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും പലപ്പോഴും സംഭവിക്കുന്നതാണ്. അവർ നേരെ പോയിട്ട് ഒരു ഏതെങ്കിലും ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചു വെക്കും. അപ്പോൾ ഈ സ്റ്റാൻഡ് വാങ്ങിക്കുമ്പോഴത്തേന് കറക്റ്റ് ഒരു സ്റ്റാൻഡ് അല്ല, അതിന് ഫിറ്റിംഗ് ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ ഇത് നല്ലപോലെ ഷേക്ക് ആവും നിങ്ങളുടെ ഈ ഒരു വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുമ്പോഴത്തേനും. അപ്പോൾ മാക്സിമം നിങ്ങൾ ഏത് ബ്രാൻഡിന്റെ ആണോ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിക്കുക, അപ്പോൾ നമുക്കിവിടെ ബോഷ് ആണ്, അപ്പോൾ ബോഷിന്റെ തന്നെ സ്റ്റാൻഡ് വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ വൈബ്രേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് ഒരു സാറിന് നോർമൽ സൗണ്ട് മാത്രമേ കേൾക്കത്തുള്ളൂ. അത് ഒട്ടും തന്നെ ഒരു നോയ്സ് അല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ ചെറിയ സൗണ്ടേ ഉള്ളൂ. പിന്നെ ഇതുപോലെ ഈ വെള്ളം പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു വൈബ്രേഷൻ എക്സ്ട്രാ ആയിട്ട് വരും, അത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ റിൻസ് സൈക്കിൾ ആ ഒരു എൻഡിലാകുമ്പോഴത്തേക്കിനും ചെറിയൊരു വൈബ്രേഷൻ വരും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റിൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പിൻ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് സ്പിൻ ഒന്ന് കാണാം. ഇപ്പോഴും നോയ്സ് ലെവലൊക്കെ സെയിം തന്നെ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓഡിയോ എത്ര ക്ലിയർ ആണെന്ന് അറിയില്ല, എന്നാലും അധികം വോയിസ് ഒന്നും ഇല്ല. ഇതിൽ നിന്ന് നോയ്സുകളോ കാര്യങ്ങളോ ഒന്നും അധികമായിട്ട് വരുന്നില്ല. 1200 RPM മോട്ടറാണ് ഇതിനകത്തുള്ളത്. എന്നിട്ട് അതിൻ്റെതായ അത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ഒരു മെൻഷൻ ചെയ്തോട്ടെ, ഇത് നമ്മൾ ഈ ഒരു വാഷിംഗ് മെഷീൻ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി കൺസംഷൻ കുറവായിരിക്കും. മാത്രമല്ല ഇത് അഡ്ജസ്റ്റ് ചെയ്താണ് ഉപയോഗിക്കുന്നത്. വെള്ളവും കറണ്ടും ഒക്കെ മാക്സിമം സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ ആണ് ഈ വാഷിംഗ് മെഷീൻ്റെ ആ പ്രോഗ്രാം സെറ്റിംഗ്സ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇതിന്റെ വാഷ് സൈക്കിളിന്റെ ഫൈനൽ സ്പിന്നിൽ എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് 4 മിനിറ്റ്സ് ആണിത്. അപ്പോൾ അതിന്റെ ഫൈനൽ സ്പിന്നാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ഇവിടെ ഒരു ചെറിയൊരു വൈബ്രേഷൻ നിങ്ങൾക്ക് വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ട് എന്ന് തോന്നുന്നു. കണ്ടോ, ഒരു ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ചെറുതായിട്ട് സൗണ്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും അത്ര ഭീകരമൊന്നുമല്ല, അത്രയ്ക്ക് വലിയ പ്രശ്നമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. അതായത് ലാസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ഒരു ചെറിയ സൗണ്ട് വ്യത്യാസം വരിക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ് മെഷീൻ പ്രോപ്പർ ലെവലല്ലെങ്കിൽ ഈ സൗണ്ട് ഭയങ്കര ഭീകരമായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് അത് ലെവല് കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രോഗ്രാം എക്സിറ്റ് ആയിരിക്കുകയാണ്. കഴിഞ്ഞു, വാഷിംഗ് സീക്വൻസ് കഴിഞ്ഞു. അപ്പോൾ കേട്ടോ, ഇതുപോലെ ഒരു ഡോർ അൺലോക്ക് ചെയ്ത് തന്നെ സൗണ്ട് നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ ആ ഒരു ബീപ്പ് സൗണ്ട് വരും, എൻഡ്. അതുപോലെ തന്നെ നമ്മുടെ കൺസോളിൽ എൻഡ് എന്ന് എഴുതി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇത് വാഷിംഗ് ഫിനിഷ് ആയെന്ന് മനസ്സിലാകാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ തുറന്നിട്ട് നമ്മുടെ ക്ലോത്ത്സ് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോഷ് വാഷിംഗ് മെഷീൻ്റെ ഒരു റിവ്യൂ. ഞങ്ങൾ ജസ്റ്റ് ഷോർട്ട് റിവ്യൂ ആയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ അത് കമന്റ്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വാഷിംഗ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യണം. ഇതിന്റെ വാഷിംഗ് മെഷീൻ നമ്മൾ എപ്പോഴും ക്ലീൻ ആയിട്ട് സൂക്ഷിക്കണം. വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് ഈ ഡോറിന്റെ ഇതിലൊക്കെയുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ചു കളയുക. അതുപോലെ തന്നെ ഇവിടെ ഇതൊരു റബ്ബർ ഗ്യാസ്കറ്റ് ആണ്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെ വെള്ളം കയറും. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ച് മാറ്റുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ കുറച്ച് നേരത്തേക്ക് ഈ ഒരു ഡോർ ഇങ്ങനെ തുറന്നിട്ടേക്കുക. അപ്പോൾ അതിൽ നിന്ന് വെള്ളം മാക്സിമം ഡ്രൈ ആയിട്ട് പോയിക്കോളും. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ലിക്വിഡ് ഡിസ്പെൻസർ അതുപോലെ തന്നെ തുറന്ന് കുറച്ച് നേരത്തേക്ക് വെച്ചേക്കുക. അപ്പോഴും ഈ വെള്ളമൊക്കെ ഇവിടെയുള്ള വെള്ളമൊക്കെ പോകും. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് തോടി വെച്ചൊന്ന് തുടയ്ക്കാം. അതിനുശേഷം അതിന് കുറച്ച് നേരത്തേക്ക് തുറന്ന് വെച്ചേക്കുക. അപ്പോൾ അത് ഈ വെള്ളമൊക്കെ പൊക്കോളും. അത് ക്ലീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ സ്മെല്ലൊക്കെ ഒഴിവാകും അങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ബോഷിനെ ഒരു കവറോടെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ച് നിർത്താമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കവർ. ഇതൊരു ആക്ച്വലി ഒരു പ്രീമിയം മെറ്റീരിയലിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്, കട്ടിയൊക്കെ ഉണ്ട് നന്നായിട്ട്. എല്ലാം നല്ലപോലെ വെൽ ഫിറ്റ് ആണ്. അവർ തന്നെ ആയതുകൊണ്ട് സൈസൊക്കെ കറക്റ്റ് ആയിരിക്കും എന്നുള്ളത് സംശയം വേണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇവിടെ ബാക്കിൽ സിബല്ല, ഇത് ഇങ്ങനെ വെൽക്രോ ആണ്. ഇവിടെ സിബുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആമസോണിൽ 799 ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മേടിക്കാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഷിംഗ് മെഷീൻ നോക്കുന്ന ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. താങ്ക് യു.